Hi friends, welcome to Historia. Historia'de പുതിയ ഒരു ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് മാത്സിലെ കഴിഞ്ഞ കാല എക്സാമുകൾക്കൊക്കെ ചോദിച്ചിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഈ ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസ് മിക്ക എക്സാമുകൾക്കും കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക, ഒരു മാർക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് നേടാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം അല്ലേ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എ ബൈ ബി ഈക്വൽ ടു 2/3 ആയാൽ, എ ബൈ ബി ഈക്വൽ ടു 2/3 ആയാൽ 3a plus 2b divided by 5a minus 2b എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, എ ബൈ ബി എന്ന് പറയുന്നത് എത്രയാണ് തന്നിട്ടുണ്ട്? 2/3 ആണ് തന്നിട്ടുണ്ട്. ഓക്കെ, എ ബൈ ബി എന്ന് പറയുന്നത് എത്രയാണ്? 2/3 ആണ് നമുക്ക് തന്നിട്ടുണ്ട്. അതായത് ഇങ്ങനെ തന്നാൽ എന്താണ്, എ രണ്ടാണെന്നും ബി മൂന്നാണെന്നുമാണ് പറയേണ്ടത്. ഓക്കെ, എ എത്രയാണ്? രണ്ടാണ്, ബി മൂന്നാണ്. ഓക്കെ, തീരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടൊക്കെ പറയണത്. ഇനി എന്ത് ചെയ്യുക, ഇതിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അതായത് 3 × a, എ എത്രയാണ്? 2 ആണ്. പ്ലസ് 2 × b എത്രയാണ്? 3 ആണ്. ഡിവൈഡഡ് ബൈ 5 × എയുടെ സ്ഥാനത്ത് എത്രയാണ്? 2 ആണ്. മൈനസ് 2 × bയുടെ സ്ഥാനത്ത് എത്രയാണ്? 3 ആണ്. ഇനി 3 × 2 എത്രയാ? 6. പ്ലസ് 3 × 2 എത്രയാ? 6. ഡിവൈഡഡ് ബൈ 5 × 2 10. മൈനസ് 2 × 3 6. ഇനി ഇത് ആഡ് ചെയ്യുക. 6 + 6 എത്രയാണ്? 12. ഡിവൈഡഡ് ബൈ 10 - 6 എത്രയാണ്? 4 അല്ലെ. 4 ൽ 12 എത്ര പ്രാവശ്യം പോവാ? 3 പ്രാവശ്യം. ഓക്കെ, ആൻസർ വളരെ സിമ്പിൾ ആയിട്ട് കിട്ടിയില്ലേ? അപ്പൊ നമുക്ക് വളരെ എളുപ്പമായിട്ടുള്ള ഒരു കണക്കാണ്, എല്ലാവർക്കും അറിയാം. അപ്പൊ ഇത്ര സിമ്പിൾ ആയിട്ടുള്ളത് എന്തിനാ എടുക്കണമെന്ന് വെച്ചാൽ, തീരെ അറിയാത്തവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, ഒരു മാർക്ക് വെറുതെ കളയാൻ പാടില്ല. എ ബൈ ബി ഈക്വൽ ടു 2/3 ആയാൽ ഇതിന്റെ ഇത് എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ എയുടെയും ബിയുടെയും സ്ഥാനത്ത് ഈ വാല്യൂസ് ആഡ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആൻസർ വളരെ സിമ്പിൾ ആയിട്ട് കിട്ടും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, രണ്ട് സംഖ്യകളുടെ തുക 50, വ്യത്യാസം 22 ആയാൽ അതിലെ വലിയ സംഖ്യ എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ട് സംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എക്സും വൈയും ആയിട്ട് കൺസിഡർ ചെയ്യാം. ഓക്കെ, അപ്പോൾ രണ്ട് സംഖ്യകളുടെ തുക 50 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. തുക എന്ന് പറഞ്ഞാൽ എക്സ് പ്ലസ് വൈ ഈസ് ഈക്വൽ ടു 50 ആണെന്ന് നമുക്ക് എഴുതിക്കൂടെ? ഇത് നമുക്ക് ഇക്വേഷൻ നമ്പർ 1 എന്ന് എഴുതാം. ഓക്കെ, അതുപോലെ വ്യത്യാസം, വ്യത്യാസം എന്നാൽ എന്താ? എക്സ് മൈനസ് വൈ എന്ന് പറയുന്നത് എത്രയാ? 22 ആണെന്ന് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് തന്നത് നമ്മൾ രണ്ട് ഇക്വേഷൻസ് ആയിട്ട് നമ്മൾ എഴുതി. ഓക്കെ, ഇക്വേഷൻ നമ്പർ 1 ഉം ഇക്വേഷൻ നമ്പർ 2 ഉം ആയിട്ട് നമ്മൾ എഴുതി. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിലെ എക്സും വൈയും നമ്മൾ കണ്ടുപിടിച്ചിട്ട് ഏറ്റവും വലിയത് ഏതാണെന്ന് നമ്മൾ ചെക്ക് ചെയ്യാനാണ് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് എങ്ങനെ എഴുതാം? 2x = നമുക്ക് എങ്ങനെ എഴുതാം? 50 + 22, ദാറ്റ് ഇസ് 72 എന്ന് നമുക്ക് എഴുതിക്കൂടെ? വൈനെ നമ്മൾ കൺസിഡർ ചെയ്യാണ്ട് എക്സിനെ മാത്രം നമ്മൾ കൺസിഡർ ചെയ്തിട്ട് 2x = 50 നെ 22 കൊണ്ട് കൂട്ടിയാൽ 72 നമുക്ക് എഴുതാം അല്ലെ. ഇതിൽ നിന്ന് നമുക്ക് എക്സിന്റെ വാല്യൂ സിമ്പിൾ ആയിട്ട് കണ്ടുപിടിച്ചുകൂടെ? 72 ÷ 2, 72നെ 2 കൊണ്ട് നമ്മൾ ഹരിക്കുന്നു അല്ലെ. അപ്പോൾ 3 × 2 = 6, 1 ഇങ്ങോട്ട് പോയി, 6 × 2 = 12. അപ്പൊ എക്സിന്റെ വാല്യൂ എത്രയാണ്? 36 എന്ന് നമുക്ക് കിട്ടില്ലേ. ഇനി നമ്മൾ എന്ത് ചെയ്യാ, ഇക്വേഷൻ നമ്പർ 1 ൽ എക്സിന്റെ വാല്യൂ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വൈയുടെ വാല്യൂ നമുക്ക് കിട്ടില്ലേ? എന്നിട്ട് കമ്പയർ ചെയ്തിട്ട് ഏറ്റവും വലിയ സംഖ്യ ഏതാന്ന് നോക്കിക്കൂടെ? അപ്പൊ എങ്ങനെയാണെന്ന് നോക്കാം. ഇക്വേഷൻ നമ്പർ 1 ഏതാ? x + y = 50 അല്ലെ. ഇപ്പൊ എക്സ് നമുക്ക് എത്രയാണെന്ന് കിട്ടി? 36 ആണെന്ന് കിട്ടി. is equal to 50. okay, then y is equal to endu cheyam? 50 - 36. appo etra kitta? 14 enna answer kittum. appo ethom valiya sankhya idile edana? 36 aanu. okay, valare simple alle, 36 aanu valiya sankhya ennu parayunnathu. അപ്പൊ തന്നിരിക്കുന്നതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? രണ്ട് ഇക്വേഷൻസ് ആയിട്ട് എഴുതുന്നു. അതായത് രണ്ട് സംഖ്യകളുടെ തുക x + y = 50 ആണെന്ന് തന്നിട്ടുണ്ട്, വ്യത്യാസം 22 ആണെന്ന് തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ 2x = രണ്ടിനും കൂടി ആഡ് ചെയ്താൽ 72 കിട്ടും. സോ ഈ 72നെ നമ്മൾ എന്ത് ചെയ്യുന്നു? 2 കൊണ്ട് ഹരിച്ചാൽ 36 കിട്ടും. അപ്പൊ എക്സിന്റെ വാല്യൂ 36 എന്ന് കിട്ടിയില്ലേ? ഈ ഒന്നാമത്തെ ഇക്വേഷനിലേക്ക് എക്സിന്റെ വാല്യൂ ഇട്ട് കൊടുത്തിട്ട് വൈനെ നമുക്ക് എന്ത് ചെയ്യാം? കണ്ടുപിടിക്കാം. ഓക്കെ, എന്നിട്ട് രണ്ടും കൂടി കമ്പയർ ചെയ്തിട്ട് ഏതാണ് ഏറ്റവും വലിയ സംഖ്യ എന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യനും ചോദിക്കാറുണ്ട് കേട്ടോ PSC. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇനി നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 10 × 30% + 30 × 10% എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലെ. ഓപ്ഷൻ തന്നിട്ടുണ്ട് A4, C8, D12. 10 × 30% എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെ എഴുതുക? 10 × 30/100 അങ്ങനെയല്ല എഴുതുക. 10 × 30% എന്ന് പറഞ്ഞാൽ 10 × 30/100. ഇത് പ്ലസ് 30 × 10% എന്ന് പറഞ്ഞാൽ 30 × 10/100. ഇനി ഇത് സോൾവ് ചെയ്യാവുന്നേ ഉള്ളൂ. 0 0 വെട്ടിപ്പോയി, ഈ 0 ഈ 0 വെട്ടിപ്പോയി. 1 × 3 = 3 +
ഇവിടെ എങ്ങനെ പോകും 0 പോയി 0 പോയി ഈ 0 ഈ 0 പോയി 3 ഇൻ ടു 1 3 ഈക്വൽ ടു 6 അല്ലേ ആൻസർ കിട്ടുക ഓപ്ഷൻ ബി 6 ആണ് ആൻസർ വളരെ സിമ്പിൾ ആണ് ട്ടോ അപ്പോൾ നോക്കുക 10 ന്റെ 30% എന്ന് പറഞ്ഞാൽ 10 ഇൻ ടു 30/100 ആണ് പ്ലസ് പ്ലസ് എന്താണ് 30 ന്റെ 10% എന്ന് പറഞ്ഞാൽ 30 ഇൻ ടു 10/100 ഓക്കേ ഇത് വെട്ടി ചെറുതാക്കി നമുക്ക് നമ്മുടെ ആൻസർ വളരെ സിമ്പിൾ ആയിട്ട് കിട്ടും ഓക്കേ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഓക്കേ അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം നാലാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 10 ഘടകങ്ങളുടെ വിൽക്രമങ്ങളുടെ തുക എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത് വിൽക്രമങ്ങളുടെ തുക എക്സും വൈ ആണ് സംഖ്യകളെങ്കിൽ 1/x + 1/y ആണ് വിൽക്രമങ്ങൾ എന്ന് പറയുന്നത് വിൽക്രമങ്ങളുടെ തുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് 10 ഘടകങ്ങൾ എടുക്കണം 10 ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ് 10 ഘടകങ്ങൾ 2 5 അല്ലെ 2 × 5 = 10 അപ്പൊ 2 5 10 ഘടകങ്ങളാണ് അപ്പൊ നമുക്ക് 2 × 5 വിൽക്രമങ്ങളുടെ തുക എത്രയാണെന്ന് നോക്കാം ഓപ്ഷൻസും തന്നിട്ടുണ്ട് അപ്പൊ എങ്ങനെ ചെയ്യാം 1/2 + 1/5 ദെൻ എന്ത് ചെയ്യാ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം എങ്ങനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം തീരെ അറിയാത്തവർക്ക് വേണ്ടിട്ടാട്ടോ ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത് എങ്ങനെ ചെയ്യാം 1 × 5 + 1 × 2 / 2 അല്ലെ 1 × 5 + 1 × 2 / 2 / 2 എത്രയാ 10 അതായത് 7/10 എന്നാണ് ആൻസർ കിട്ടുക ഓപ്ഷൻ ബി ആണ് ആൻസർ എന്ന് പറയുന്നത് ഓക്കെ അപ്പൊ വിൽക്രമങ്ങളുടെ തുക എന്ന് മാത്രമല്ല പറഞ്ഞിട്ടുള്ളത് 10 ഘടകങ്ങൾ എടുത്തിട്ട് വേണം അവയുടെ വിൽക്രമങ്ങളുടെ തുക കാണാൻ ഓക്കെ അപ്പൊ 10 ഘടകങ്ങൾ ഏതൊക്കെയാണ് 2 5 ആണ് ദെൻ അവയുടെ വിൽക്രമങ്ങളുടെ തുക എന്ന് പറയുന്നത് എത്രയാണ് 7/10 ആണ് ഓക്കെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഓക്കെ അടുത്ത ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യനും പലതവണ PSC ചോദിച്ചിട്ടുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് നമുക്ക് നോക്കാം ഓക്കെ ഒരു സംഖ്യയുടെ 65% എന്ന് പറയുന്നത് ഏത് നിരക്കിന് തുല്യമാണ് ഒരു സംഖ്യയുടെ 65% അപ്പൊ ആ സംഖ്യ നമുക്ക് എത്രയായിട്ട് എടുക്കാം 100 നമുക്ക് കൺസിഡർ ചെയ്യാം ഒരു സംഖ്യയുടെ 65% എന്ന് പറയുമ്പോൾ 65/100 ഇതിന്റെ 20% എന്ന് പറയുമ്പോൾ × 20/100 ഇത് ചെയ്താൽ കിട്ടുന്നതല്ലേ ആൻസർ സിമ്പിൾ ആണ് അല്ലെ ഈ 0 വെട്ടിക്കളയുക ദെൻ 65 ഈ 0 വെട്ടിപ്പോകും ദെൻ 65 10 2 5 10 13 × 5 എത്രയാണ് 65 അല്ലെ ദെൻ ഈ 2 പോവും അപ്പൊ എത്രയാണ് ആൻസർ 13 ആണ് ആൻസർ എന്ന് പറയുന്നത് അപ്പൊ സിമ്പിൾ അല്ലേ അപ്പൊ നമുക്ക് ഇങ്ങനെ എഴുതാ ഇങ്ങനെ ആക്കാൻ നിങ്ങളൊന്നും പഠിച്ചാൽ മതി ഓക്കെ അപ്പൊ ഒരു സംഖ്യ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ കൺസിഡർ ചെയ്യേണ്ടത് എത്രയാണ് 100 നമ്മൾ എടുക്കേണ്ടത് അപ്പൊ ഒരു സംഖ്യയുടെ 65% എന്ന് പറയുമ്പോൾ 100 × 65/100 അതിന്റെ 20% എന്ന് പറയുമ്പോൾ × 20/100 അത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര ആൻസർ കിട്ടും 13 ആൻസർ കിട്ടും വളരെ സിമ്പിൾ ആണ് കേട്ടോ അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് ഹിസ്റ്റോറിയയിലൂടെ നമ്മൾ പഠിച്ചത് 5 മെയിൻ ആയിട്ടുള്ള എക്സാമുകൾക്ക് ചോദിക്കാവുന്ന വളരെ സിമ്പിൾ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് ഓക്കെ എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഓക്കെ അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയി ലഭിക്കുകയുള്ളൂ ഓക്കെ അപ്പൊ ഞങ്ങളുടെ ക്ലാസ്സുകൾ എല്ലാവരും കാണാം ഓക്കെ